PV അൻവർ. അടിപതറാത്ത ആർജവത്തിന്, തലകുനിക്കാത്ത ധീരതയ്ക്ക്, അനീതിയുടെ ഇരുൾക്കോട്ടകളെ വാക്കിന്റെ വജ്രസൂചികൾ കൊണ്ട് പിളർത്തിയ ജനനായകന് നാമം PV അൻവർ. നിലമ്പൂരിന്റെ വികസന നായകൻ, കേരളത്തിന്റെ വിപ്ലവ നായകൻ, ജനപ്രിയ രാഷ്ട്രീയത്തിലൂടെ ഒരു നാടിന്റെ ഭാഗധേയത്തെ മാറ്റിമറിച്ച ജനപ്രതിനിധി. അരുതായ്മകളോട് സമരസപ്പെടാനാവാത്തതിനാൽ അധികാര കസേര വലിച്ചെറിഞ്ഞ് പച്ച മണ്ണിലേക്കിറങ്ങിയവൻ PV അൻവർ. നേരിന്റെ കാവലാൾ, നാടിന്റെ നായകൻ. അടിസ്ഥാന വർഗത്തിന് നീതി ഉറപ്പാക്കാൻ അവർക്കൊപ്പമുണ്ടാകും. അനീതിയുടെ ഗർവഗോപുരങ്ങൾക്ക് മുന്നിൽ നെഞ്ചു പിരിച്ച് ഇവിടെ തന്നെയുണ്ടാകും. നിലമ്പൂരിൽ തന്നെ അൻവർ വരും, അൻവർ തുടരും. The legend is back. The man, the power, the mission PV അൻവർ.